ഹലോ കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. ഇന്ന് മെയ് 6 വിശുദ്ധ ഡൊമിനിക് സാവിയോ പുണ്യാളൻ്റെ തിരുനാളാണ് ആഘോഷിക്കുന്നത്. കുട്ടികളുടെ പ്രത്യേക മധ്യസ്ഥനാണ് വിശുദ്ധ ഡൊമിനിക് സാവിയോ. ഇന്ന് ഈ വിശുദ്ധനിലൂടെ ഈശോയെ കണ്ടെത്താൻ പരിശ്രമിക്കാം. ഇനി ഇന്നത്തെ ചിന്ത: നിങ്ങളുടെ ലക്ഷ്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. മറ്റുള്ളവർ എന്തു പറയുന്നു എന്നത് പ്രശ്നമല്ല. ഇനി ഇന്നത്തെ വചനം: മനുഷ്യർ കാണുന്നതല്ല കർത്താവ് കാണുന്നത്. മനുഷ്യർ ബാഹ്യരൂപത്തിൽ ശ്രദ്ധിക്കുന്നു, കർത്താവാകട്ടെ ഹൃദയഭാവത്തിലും. 1 സാമുവൽ 16:7. ഇനി മെയ് 6 നടന്ന ചരിത്ര സംഭവം പറഞ്ഞാലോ? 1889 ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ 100ാം വാർഷികാഘോഷങ്ങളോടനുബന്ധിച്ച് നടന്ന പ്രദർശനത്തിനാണ് ഈഫൽ ടവർ പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുത്തത്. അപ്പോൾ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഗോഡ് ബ്ലെസ്.